നമ്മളിപ്പോ ഈ ബാക്കിൽ കാണുന്നതാണ് ഞാൻ ഈ പറഞ്ഞ 138 ഏക്കർ ഫാം. ഞാൻ കയറിക്കോട്ടെ? അല്ല ചേട്ടാ, ഒന്ന് പിടിക്കാൻ പറ്റുമോ? ചെലപ്പോ ഇല്ലല്ലേ. എനിക്ക് അത്ര പേടിയില്ല. ഒഴുക്കുണ്ടോ ചേട്ടാ ഇപ്പൊ? ആ വിഷലൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി. നോക്കിയാ അങ്ങോട്ടൊക്കെ. അതെ അതെ ഒരു പോര്. ഇല്ലില്ല പോര്. 138 ഏക്കർ സ്ഥലമാണ് ഇത് മൊത്തം. 138 ഏക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിടക്കുകയാണ് ഇങ്ങനെ. ആ മുട്ടയിൽ വരുന്ന ഇപ്പൊ ഇക്ക കൊണ്ടുവന്ന പോലത്തെ തന്നെ അതിനകത്ത് വരുന്ന കുഞ്ഞുങ്ങളാണ് വിരിയിച്ചെടുക്കുന്നത്. വിരിഞ്ഞായിരിക്കും. തൃപ്പൂണിത്തുറയാണ് നേരെ കാണുന്നത്. അപ്പൊ നമ്മളിപ്പോ ഏത് ഡയറക്ഷനിലേക്കൊക്കെ പോകണം? ആലപ്പുഴ, ഇതുപോലെ കോട്ടയം സൈഡാണ്. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ തോപ്പുംപടി, നമ്മുടെ തൃപ്പൂണിത്തുറയൊക്കെ ഇവിടെ നിന്ന് കാണാം നമുക്ക്. നമസ്കാരം. നമ്മുടെ അടുത്തൊരു എപ്പിസോഡ് പൂത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്ന് വെച്ചാൽ കൊച്ചിയിൽ നിന്ന് ഒരു 21 കിലോമീറ്റർ മാറി നല്ലൊരു അടിപൊളി സൈലന്റ് ആയിട്ട് വരിക. ശരിക്കും പറഞ്ഞാൽ 138 ഏക്കറിൽ ഇവരൊരു ഫിഷ് ഫാം നടത്തുകയാണ്. അപ്പോൾ അതിനകത്ത് കരിമീൻ, കാരി, കൊഞ്ച് എല്ലാം ഇട്ടിട്ടുണ്ട്. ഞണ്ടൊക്കെ ഉണ്ട്. നമ്മളവിടെ ചെന്നാലേ ബാക്കി അറിയാൻ പറ്റുള്ളൂ. എനിക്ക് ലൊക്കേഷൻ കണ്ടാൽ അറിയാം. മൊത്തം ഇവിടെ കെട്ടുകളാണെല്ലാം. പിന്നെ ഇവിടെ ആണെങ്കിൽ തന്നെ നമുക്ക് മീൻ ഇപ്പൊ ഇവിടെ ഒരു സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ കരിമീനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് മേടിക്കാം. നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ ഒന്ന് മേടിച്ച് അവർ കെട്ടിന്ന് എടുത്തു തരും. ഇപ്പൊ നമ്മളതെല്ലാം കാണിക്കുന്നുണ്ട്. നമ്മളത് ഇപ്പൊ ഞാൻ അതെല്ലാം കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ബാക്കിൽ കാണുന്നതാണ് ഞാൻ ഈ പറഞ്ഞ 138 ഏക്കർ ഫാം. നിങ്ങൾ കണ്ടറിയാൻ പറ്റും. നല്ല നല്ല ഫുൾ ഒരു ഇത്ര ഏക്കറിലാണ് ഇവർ ഈ ഫാം ചെയ്യുന്നത്, ഫിഷിങ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇപ്പൊ ഈ വഞ്ചിയിലാണ് നമ്മൾ പോണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ വഞ്ചിയിൽ അപ്പുറത്തേക്ക് കിടക്കണം. അവിടെ ചെന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ നമുക്ക് നേരെ വഞ്ചിയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ പൊടിയൻ ചേട്ടനാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. കാര്യം പൊടിയൻ ചേട്ടനാണ് അവിടെ നിൽക്കുന്നതെല്ലാം, അല്ലെ? ധർമ്മജൻ എന്നാണ് ചേട്ടന്റെ ശരിക്കും പേര്, പക്ഷെ പൊടിയൻ എന്നാണ് അറിയണത്. അതെ. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് പൊടിയൻ ചേട്ടനോട്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അറിയാം. ഞാൻ കയറിക്കോട്ടെ? ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ആഴം എത്ര ഉണ്ടെന്ന് പറഞ്ഞ ഇവിടെ? ഒഴുക്കുണ്ടോ ഇവിടെ ഇപ്പൊ? ഓഹോ. നമ്മുടെ ഈ 21 കിലോമീറ്റർ മാറി നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ കാണാൻ നല്ല രസമാണ്. ആ വിഷലൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി. നോക്കിയാൽ അപ്പൊ നമ്മളിപ്പോ ഈ കെട്ടിൽ വന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 138 ഏക്കർ സ്ഥലമാണ് ഇത് മൊത്തം. നമ്മളിപ്പോ 2 സൈഡ് കണ്ടാൽ തന്നെ അറിയാം, കെട്ടുകളാണ് മൊത്തം. ഇവിടെ കരിമീനൊക്കെ ഇതിനകത്ത് ഉണ്ടെന്നാ പറഞ്ഞത്. ബാക്കി ഇതേ സൈഡൊക്കെ നോക്കിയാൽ കണ്ട തെങ്ങ് ഏറ്റവും കഴിഞ്ഞിട്ട് കണ്ടില്ലേ? എന്നുവെച്ചാൽ അത്രയും ഒരുപാട് കിടക്കാം. 138 ഏക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിടക്കുകയാണ് ഇങ്ങനെ. അത് ഞാൻ നിങ്ങളെ ഡോൺ ഷൂട്ടിൽ വരെ കാണിച്ചു തരുന്നതായിരിക്കും. അത്ര നല്ല രസമായിട്ടുള്ള സ്ഥലമാണ്. കാര്യം ഈ ആംബിയൻസ് കണ്ടാൽ തന്നെ അറിയാം. നിങ്ങൾക്ക് നമ്മൾ വന്ന വഴിയെല്ലാം കണ്ടാൽ തന്നെ അറിയാം. നല്ലൊരു രസം, നല്ല അടിപൊളി ഇത്. ഇപ്പൊ ഇതിനകത്ത് കുറെ സംഭവങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് പോയി കാണാം. നമ്മളിപ്പോ ഇത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കെട്ടുകളൊക്കെ നിങ്ങളൊന്ന് കാണുക.
ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ചേട്ടനാണ് ഇതെല്ലാം നോക്കുന്നത് അല്ലേ? ഈ മൊത്തം ഈ 138 ഏക്കർ നിങ്ങൾ എത്ര 3 പേരുണ്ട്. 3 പേരുണ്ട്. പൊടി കരിമി കുഞ്ഞാണ്. കുഞ്ഞാണ്. മുട്ടയെന്ന് വിരിഞ്ഞപ്പോൾ നമ്മൾ കോരിയിട്ടിരിക്കുന്ന. മറ്റത് നമ്മൾ വലിയ കുഞ്ഞ് പിടിച്ചിട്ടിരിക്കുന്ന. ഇത് ഈ കിടക്കുന്നത് അത് 1.5 ഇഞ്ചിന് മേപ്പോട്ടുള്ള അത് വലിയ കരിമീനാ. ഇണയായി കഴിയുമ്പോഴേ ഫാമിലേക്ക് ഇടുള്ളൂ. എല്ലാം ഓരോ കണ്ടാട്ട് തിരിച്ചിട്ടിരിക്കുന്നു. അപ്പൊ ഈ 138 ഏക്കറിലും ഇങ്ങനെ തിരിച്ചേക്കാണ്? ഓരോ കണ്ടാട്ട് തിരിച്ചിരിക്കുകയാണ്. ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഓ ശരി ശരി. കാരൊക്കെ ഇടാൻ വേണ്ടി വേറെ ഫാമുണ്ട്. അങ്ങനെ ഇട്ടിരിക്കുന്നു. തീറ്റ ഇപ്പൊ ഞങ്ങള് 60-65 ദിവസം കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഗോതമ്പാണ് ഇപ്പൊ കൊടുക്കുന്നത്. ഗോതമ്പ്. ഇത് കഴിയുമ്പോ കക്ക കൊടുക്കും. കുഞ്ഞുങ്ങൾ വലുതായ ചെമ്മിക്ക്. വലുതായ ചെമ്മീന്. 90-120 ദിവസം കഴിയുമ്പോ ഇവൻ 20ന്റെ കൗണ്ടായി കിട്ടുമെന്നുള്ള പ്രതീക്ഷ. ഓ ശരി ശരി. നമ്മള് പിടിക്കുന്ന സമയം പിടിക്കുന്നത് 4 മാസം. ഇപ്പൊ ഈ കിടക്കുന്ന ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ കരിമീന് വലിയ കരിമീനുണ്ടല്ലോ, നമ്മളിപ്പോ കൊണ്ടുവന്ന് ഇട്ടേക്കാണ്. അപ്പുറത്തെ ഫാമിൽ നിന്ന് പിടിച്ച് ഇതിലിട്ടിരിക്കുകയാണ് വളർത്താൻ വേണ്ടി. അപ്പൊ ആദ്യം ഇതൊന്ന് വെള്ളമായിട്ടൊന്ന് ഇണങ്ങാൻ വേണ്ടി ഇതിന്റെ ഇണ ശരിയാകാൻ വേണ്ടി ഇതിന് മുട്ട ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഇണയാകാൻ വേണ്ടി എടുത്തിട്ടിരിക്കുന്ന. 1 മാസം കിടന്നെങ്കിൽ ഇത് ശരിയാവും. ചിലപ്പോ എനിക്ക് വെള്ളത്തിന്റെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. വെള്ളമായിട്ട് അങ്ങനെ പ്രശ്നം ഒരു കുഴപ്പമൊന്നുമില്ല. ഇതൊരു ജോയിന്റ് ആകാൻ വേണ്ടിയാണ്. ഓക്കെ. ആദ്യം കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കാണ്. കരിമീൻ കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്, ചെറിയ കുഞ്ഞുങ്ങൾ, പൊടി കുഞ്ഞുങ്ങൾ. അത് കുറച്ച് വളർച്ച വലുതായി കഴിയുമ്പോഴാണ് ഈ ഇപ്പുറത്തേക്ക് മാറ്റുന്നത്. ഇതിനകത്ത് മീനുകൾ കൊടുക്കുന്നുണ്ട്, എന്നുവെച്ചാൽ വളർത്താൻ വേണ്ടി പല ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പൊ അത് ഇവിടെ വന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ഇപ്പുറത്ത് കണ്ട വലിയ കരിമീനെ കൊണ്ടുവന്നിട്ടേക്ക്. അതിപ്പോ എന്ന് വെച്ചാല് വേറെ കെട്ടിയെന്ന് ഇപ്പൊ അവർ കൊണ്ടുവന്നേക്കാണ്. അപ്പൊ അതിന് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇത് കുറച്ച് ദിവസം ഒന്ന് ഇണങ്ങിയിട്ട് വേണം ഇതിലേക്ക് ഈ കെട്ടിലേക്ക് തന്നെ ഇറക്കി വിടാനായിട്ട്. അതിനുവേണ്ടിയാണ് ഈ വലയിൽ ഇട്ടേക്കുന്നത്. അപ്പൊ അതിനകത്ത് മൊത്തം വലിയ കരിമീനുകളാണ്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. നല്ല ഇതായിട്ടാണ് വലിയ കരിമീനുകളാണ്. ഇതിനെ ഇനിയിപ്പോ ഇതിനകത്തേക്ക് ഇറക്കി വിടുന്നത് കുറച്ച് ദിവസം എന്ന് പറയുമ്പോ എത്ര കൂടി? 1 മാസം ഇതിലിടും. 1 മാസം അതിനകത്ത് ഇടും. ഇപ്പൊ കൊണ്ടുവന്നിട്ട് എത്ര ദിവസമായി? ഇപ്പൊ ഒരു 20 ദിവസത്തോളായി. 20 ദിവസത്തോളായി. അടുത്ത ആഴ്ച ഇതിലേക്ക് മാറ്റും കൊടുക്കുകയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ മീനുകളല്ല, കുറച്ചും കൂടി വലിപ്പം കൂടിയ മീനുകളാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മള് പുറത്ത് കൊടുക്കും. 1 ഇഞ്ച് മേലും മേപ്പെട്ടുള്ളതാ. കണ്ട നല്ല എല്ലാം മുകളിലേക്ക് ഇരുന്ന് അടിപൊളിയായിട്ടുണ്ട് കാണാൻ. മജീദ് ഇതിനകത്ത് ഒരു പാർട്ട്ണറാണ്. അപ്പൊ ഇതിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ മജീദ് നമുക്ക് നേരിട്ട് ചോദിക്കാം. മൊത്തം എത്ര പേരുണ്ട്? അപ്പൊ മജീദ്? ഞങ്ങൾ 7 പേരുണ്ട്. 7 പേരുണ്ട്. ഞാനിവിടെ മുസ്തഫക്കായിട്ടാ സംസാരിച്ചത്. 7 പേരുണ്ട്. ഉൾപ്പെടെ 7 പേര്. അത് കാരണം ഇത്ര ആൾക്കാർ ഇത്ര ഏരിയ ഉള്ളത് കാരണം ഞങ്ങൾ ശരിക്കും മജീദക്കയും ബാബുക്കയും ഇവിടെ എപ്പോഴും ഉള്ളതെന്നാണ് മെയിൻ ആയിട്ടുള്ളത്. ബാക്കി അവരൊക്കെ ഇടയ്ക്ക് വരും അല്ലേ? ഇടയ്ക്ക് വരും. സ്വയം മറ്റേ ഷിബു ഉണ്ടാവും. ഇടയ്ക്കുണ്ടാവും. ഇപ്പൊ ഷിബുവിന് സുഖമില്ലാത്ത കാരണം ഷിബു പോയിരിക്കുന്നതാണ്. മുസ്തഫയ്ക്ക് നല്ല സുഖമില്ലാത്ത കാരണം രണ്ടുപേരും ഒരു ഞാൻ ഇന്നലെ സംസാരിച്ച രീതിയിലാണ്. നമ്മൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ പിലോപ്പിയ MS ഇട്ടിട്ടുണ്ട്, കരിമീനുണ്ട്, പിന്നെ കാരച്ചിമ്മി. ബാക്കിയുള്ള എല്ലാം പുറത്തുനിന്ന് കയറുന്നതാണ്. ഈ പുറത്തുനിന്ന് കയറുന്നതൊക്കെ എനിക്ക് അപ്പുറത്തെ തിരുതയുണ്ടല്ലേ? എല്ലാം ഉണ്ട്. അതിൽ തൂക്കം നല്ല തൂക്കമൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ള. ഇപ്പൊ വറ്റ എന്ന് പറഞ്ഞാല് 5 കിലോ വരെ വെയിറ്റ് ഉള്ളതുണ്ട്. 5 കിലോ വെയിറ്റ് ഉള്ള വറ്റ വരെ ഉണ്ട്. 5 കിലോ വരെ. നോർമലി ഒരു 2-2.5 കിലോ ഉള്ളതാണ് ഇപ്പൊ കിടക്കണം. 5 കിലോ ഉള്ളവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ചെമ്പല്ലിയും ഒരു 3 കിലോ വരെ ഉള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. കാളാഞ്ചി 3 കിലോ, 4 കിലോ 5 കിലോ ഉള്ള കാളാഞ്ചി ഉണ്ട്. അങ്ങനെ അതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പൊ ഈ വന്ന് മേടിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഇതും പിടിച്ചു കൊടുക്കും? എങ്ങനെയാണ്? ഞങ്ങള് ആ വക സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള മാർക്കറ്റിലാണ് കൊടുക്കുന്നത്. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റിൽ കൊടുക്കുക. രാവിലെ 5 മണിക്ക് 6 മണിക്ക് മാർക്കറ്റാണ്. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഇന്ന് പോയത്. ശരി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും നല്ല ഡിമാൻഡാണ്. എല്ലാം ജീവനോട് കൂടി കൊടുക്കുക. കാരണം നല്ല ഡിമാൻഡ്. ഞങ്ങൾ മീനിന് കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മെയിനായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹാച്ചറി എന്നുള്ള
മുട്ട വേസ്റ്റ് മുട്ടയുണ്ട്. അതാണ് മജീദ് ഇപ്പൊ കൊണ്ടുവന്നത്. ആ മുട്ടയും പിന്നെ അതിന്റെ കൂട്ടത്തില് ഗോതമ്പ് തവിട്, ചോളത്തോട് അതും കൂടി മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി വേവിച്ചിട്ട് അതാണ് കൊടുക്കുന്നത്. അപ്പൊ ആ മുട്ടയുടെ അകത്ത് ഒരു 5-10 കുഞ്ഞുങ്ങളെ 10-20 കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ കിട്ടാറുണ്ട്. അതാണ് ആ വളർത്തുന്ന കോഴികള്. 1 ഇഞ്ച് കുഞ്ഞെന്ന് പറഞ്ഞാൽ 6 രൂപയാണ്. അത് കഴിഞ്ഞാല് പിന്നെ അതൊരു 2.5 ഇഞ്ചിന് മേലാണ് 16 രൂപ. അത് ജോഡിയാണ് അല്ലെങ്കിൽ അല്ല, കുഞ്ഞു ഒരെണ്ണം 2.5 ഇഞ്ചിന് മേല്. അതൊരു 3-3.5 ഇഞ്ച് വരെ ഉണ്ടാവും. ഇതിനകത്തും എല്ലാം കരിമീനാണ് കിടക്കുന്നത്. ഇത് കരിമീൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കരിമീൻ, പിന്നെ ടൈഗർ ഇട്ടിട്ടുണ്ട്. ടൈഗറും ഉണ്ട്. പ്രോൺസ് അല്ലേ? പ്രോൺസ്. ടൈഗർ വെറുതെ അങ്ങനെ ഞങ്ങൾ ഇട്ട് നോക്കാണ് കാര്യം എങ്ങനെയാണ് അതിന്റെ ഇതെന്ന് അറിയാൻ വേണ്ടി ഇതിലേക്ക്. ടൈഗറിന് ഇട്ടിരിക്കുന്നത് വേറെ പോണ്ടിലാണ്. അത് വേറെ പോണ്ടില് ടൈഗർ മാത്രമേ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ കെട്ടില് മൊത്തം കരിമീനും ടൈഗർ പ്രോൺസും. ഇത് പെരുമ്പളം എന്ന് പറഞ്ഞാൽ ഇത് 3 ഡിസ്ട്രിക്റ്റിന്റെ ഒരു സംഗമ സ്ഥാനമാണ്. ഇത് എന്ന് പറഞ്ഞാൽ അത് ആലപ്പുഴ. ശരിക്കും അത് ആലപ്പുഴയാണ് അല്ലേ? അപ്പൊ അത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആണത്. കോട്ടയം, എറണാകുളം. അങ്ങനെ 3 ഇതില് ഒരുമിക്കുന്ന ഒരു സ്ഥലമാണ് ശരിക്കും ഇത്. ഇതിപ്പോ ഞങ്ങൾ വേറൊരു സിസ്റ്റം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാല് ഇതെന്നാ, ഇതെന്താ ചെയ്യണമെന്ന് പറഞ്ഞാല് ഇതിങ്ങനെ തുറന്നിട്ടേക്കും. ഇവിടെ കണ്ട, ഇപ്പൊ ഏറ്റവും വരുമ്പോ ഈ വെള്ളം അങ്ങോട്ടും കയറി ഇറങ്ങുമ്പോൾ ഗുണമെന്ന് പറഞ്ഞാല് മീൻ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോ ഇതിനകത്ത് കയറി തന്നെ മീനുകളൊക്കെ പുറത്തുനിന്ന് ഇതിനകത്ത് കയറി വന്നു കഴിഞ്ഞാൽ അവർക്ക് നിൽക്കാനുള്ള കഴിഞ്ഞ ആഴ്ച പിടിച്ചാണ് ഞങ്ങള്. അപ്പൊ അവർക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളാണ് ഈ ചുള്ളിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിനകത്ത് ഞങ്ങൾ ഡെയിലി തീറ്റിട്ട് കൊടുക്കും. ഈ ചെമ്പിലേക്ക് ഇതിനകത്താണ് എല്ലാം ഇതിനകത്ത് വരും. അപ്പൊ തീറ്റിട്ട് കൊടുക്കും. തീറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീറ്റ സ്ഥിരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവന്മാര് പുറത്തേക്ക് പോകും. ഇവിടെ തന്നെ തീറ്റ കിട്ടുന്നുണ്ടല്ലോ. ഒരു മാസം 1.5 മാസം ആകുമ്പോൾ ഞങ്ങൾ ഇതങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് വെള്ളം അങ്ങ് വറ്റിക്കും. ഇതങ്ങനെ വറ്റിക്കും. അപ്പൊ ഇതിനകത്തുള്ള പിടിക്കും. ശരി. ഇത് ഓപ്പൺ ആണ്, എപ്പോഴും ഓപ്പൺ ആയിട്ട്. ഈ വെള്ളം കയറി ഇറങ്ങുമ്പോൾ ഇതിനകത്തോട് മീൻ കയറി പോവുകയും ചെയ്യും. അവരിങ്ങനെ കയറി ഇറങ്ങുമ്പോൾ നമ്മളിവിടെ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ മെയിൻ ആയിട്ട് പറഞ്ഞാല് ഇതിന് വേറെ അവർക്ക് കയറി ഇറങ്ങി പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തീറ്റ കിട്ടി ഇവരവിടെ നിൽക്കുകയാണെങ്കിൽ പോവില്ല. പിന്നെ ഇവിടെ തന്നെ നിൽക്കും. അതിനാണ് അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു ഇതും സൗകര്യമൊക്കെ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഒന്നും കൂടി നമ്മള് ആ വല ഇങ്ങനെ അയച്ചിട്ട് ഒന്ന് കൂടുതൽ കാണിക്കാൻ വേണ്ടി എടുക്കുക. നല്ല വലിയ കരിമീനല്ല. ചാടുന്നുണ്ടോ?